മലയാളിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട അഭിനേത്രി, മലയാളത്തിന്റെ സ്ത്രീ സൗന്ദര്യം, ജയഭാരതി 70ന്റെ നിറവിൽ. ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എല്ലും പല്ലും വന്നോ എന്ന് സിനിമാ സെറ്റിലുള്ളവർ കളിയാക്കിയ 13കാരി പെൺകുട്ടിയായിട്ടായിരുന്നു സിനിമാ ലോകത്ത് ജയഭാരതിയുടെ തുടക്കം. 13ാം വയസ്സിൽ തുടങ്ങി 19ാം വയസ്സിലെത്തിയപ്പോൾ ജയഭാരതി അഭിനയിച്ച സിനിമകളുടെ എണ്ണം 100 കടന്നു. 1957 ജൂലൈ 1 കൊല്ലം സ്വദേശിയായ ശിവശങ്കരൻ പിള്ളയുടെയും ശാരദയുടെയും മകളായിട്ടാണ് ജയഭാരതിയുടെ ജനനം. ലക്ഷ്മി ഭാരതി എന്നായിരുന്നു യഥാർത്ഥ നാമം. തമിഴ്നാട്ടിലെ ഈറോഡിലായിരുന്നു ജയഭാരതിയുടെ കുട്ടിക്കാലവും വിദ്യാഭ്യാസവും. 1967 സംവിധായകൻ ശശികുമാറിന്റെ പെൺമക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് ജയഭാരതി വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചെറുവേഷങ്ങളിലൂടെ സിനിമയിൽ സജീവമായ ജയഭാരതി 1968 പുറത്തിറങ്ങിയ തോക്കുകൾ കഥ പറയുന്നു എന്ന ചിത്രത്തിലൂടെ ഷീലയ്ക്കൊപ്പം മറ്റൊരു നായികാ പ്രാധാന്യമുള്ള വേഷത്തിലെത്തി. അവിടുന്ന് അങ്ങോട്ട് മലയാള സിനിമയിലെ പുതിയ നായികാ വസന്തത്തിന്റെ അരങ്ങുവാഴ്ചയ്ക്കാണ് സിനിമാ ലോകം പിന്നീട് സാക്ഷിയായത്. ആദ്യകാലങ്ങളിൽ കൂടുതലും അവസരങ്ങൾ നൽകിയിരുന്നത് പി ഭാസ്കരൻ മാഷായിരുന്നു. അദ്ദേഹത്തിന്റെ കാട്ടുകുരങ്ങ് എന്ന സിനിമയിലാണ് ജയഭാരതി ആദ്യമായി മുഴുനീള നായികയാകുന്നത്. പ്രേം നസീർ, ജയൻ, വിൻസെന്റ്, മധു, സോമൻ തുടങ്ങി പ്രമുഖ മലയാള നടന്മാരുടെ നായികയായി ജയഭാരതി മലയാള സിനിമാ ലോകം അടക്കിവാണു. കമലഹാസന്റെയും രജനീകാന്തിന്റെയും നായികയായി തമിഴിലും മറ്റ് അന്യഭാഷകളിലും അവർ തന്റെ സജീവ സാന്നിധ്യം അറിയിച്ചു. 1978 പുറത്തിറങ്ങിയ രതി നിർവേദമായിരുന്നു ജയഭാരതിയുടെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ല്. അനശ്വര കലാകാരൻ ശ്രീ പി പത്മരാജൻ എഴുതിയ രതി നിർവേദം എന്ന നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു അത്. ഒരുപാട് വിവാദങ്ങൾക്ക് വഴിവെച്ച സിനിമ കൂടിയായിരുന്നു രതി നിർവേദം. 1991 KS സേതുമാധവൻ സംവിധാനം ചെയ്ത മറുപ്പക്കം എന്ന തമിഴ് ചിത്രത്തിലെ ജാനകി എന്ന കഥാപാത്രത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ജയഭാരതിക്ക് ലഭിച്ചു. 1972, 73 വർഷങ്ങളിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും ജയഭാരതിക്ക് ലഭിച്ചിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിലെ മഹാറാണിയായി വിലസിയിരുന്ന ജയഭാരതി മികച്ച നർത്തകി കൂടിയാണ്. ഇടയ്ക്ക് സീരിയൽ രംഗത്തും സജീവമായിരുന്നു താരം. ഇപ്പോൾ സിനിമയുടെ ആരവങ്ങളിൽ നിന്നും അകന്ന് നൃത്തത്തിലലിഞ്ഞ് സ്വസ്ഥ ജീവിതം നയിക്കുകയാണ് ജയഭാരതി. സപ്തതി ആഘോഷിക്കുന്ന പ്രിയ താരത്തിന് മംഗളാശംസകൾ.